അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക് ടു ട്വിൻ സിസ്റ്റേഴ്സ്. ഇനി ഒരു പൂവാടയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ എൻ്റെ ഇതിൽ കുഞ്ഞ് ബെല്ലേക്കൊന്ന് എനേബിൾ ചെയ്യാം. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറിയ ബൗൾ ആട്ടപ്പൊടി, ഒരു ചെറിയ ബൗൾ മൈദപ്പൊടി, കുറച്ച് തേങ്ങ, ആവശ്യത്തിന് പഞ്ചസാര. അതിന് ആവശ്യത്തിന് നേന്ത്രപ്പഴം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കുക. ഒരു ചെറിയ ബൗൾ തേങ്ങ, ആവശ്യത്തിന് പഞ്ചസാര, 2 ഏലക്ക പൊടിച്ചത്. ഇതൊക്കെ ചേർത്ത് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു അച്ചെടുത്തിട്ട് അതിലോട്ട് എണ്ണ തേച്ച് കൊടുക്കുക. ഞാൻ മൈദപ്പൊടിയും ആട്ടയും കുഴച്ചെടുത്തതാണിത്. ഇതുപോലെ ആക്കിയിട്ട് ഈ അച്ചിലോട്ട് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മിക്സ് ഒന്ന് ഇതിലോട്ട് നിങ്ങൾക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ബാക്കി വരുന്ന ഭാഗം ഒഴിവാക്കുക. പോലെ നിങ്ങൾക്ക് വേണ്ട അത്ര ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ടൊരു പാൻ എടുത്തിട്ട് അതിലോട്ട് എണ്ണ ഒഴിക്കുക. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ പൂവാട ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഫ്രൈ ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് വേറെ പാത്രത്തിലോട്ട് കോരിയെടുക്കാം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു 4 മണി പലഹാരമാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ കുഞ്ഞു ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.